എല്ലാവർക്കും നമ്മുടെ വേറൊരു ജി കെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ തൊട്ട് മുന്നേ നമ്മളിപ്പോൾ ഈ സെക്കൻഡ് ടൈം തുടങ്ങിയിട്ട് ജി കെയിൽ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലേ? അത് നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. എന്നിട്ട് പേജ് നമ്പർ 70 ദാ ഈ പേജ് എടുത്തോളൂ. ഫസ്റ്റ് എന്താ, ഏത് ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചിരുന്നേ? എന്തായിരുന്നു ടോപ്പിക്ക്? യെസ്, ബേർഡ്സ് ആയിരുന്നു അല്ലേ? അല്ലേ, ബേർഡ്സ്. ഓക്കെ, ഏതൊക്കെ ബേർഡ്സിനെയാണ് നമ്മൾ പഠിച്ചത്? എല്ലാവരും ഒന്ന് തൊട്ട് പറഞ്ഞ് ടെക്സ്റ്റ് എടുക്കുക. എന്നിട്ട് തൊട്ട് പറഞ്ഞോളൂ. ഹെൻ, ഡക്ക്, പാരറ്റ്, ക്രോ, ഓസ്ട്രിച്ച്, പെൻഗ്വിൻ, ഈഗിൾ. ഒന്നുകൂടെ പറയാം. ഹെൻ, ഡക്ക്, ക്രോ, പാരറ്റ്, ഓസ്ട്രിച്ച്, പെൻഗ്വിൻ, ഈഗിൾ. ഓക്കെ, എല്ലാവരും പറഞ്ഞില്ലേ? യെസ്, വെരി ഗുഡ്. ഇനി അടുത്തത് ഫ്രൂട്ട്സ് ആണ് അല്ലേ? നെക്സ്റ്റ് എന്തായിരുന്നു നമ്മൾ പഠിച്ചിരുന്നേ? യെസ്, ഫ്രൂട്ട്സ് ആയിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് നെയിംസ് ഒന്ന് പറഞ്ഞു നോക്കിയാലോ. യെസ്, പറഞ്ഞോളൂ. ആപ്പിൾ, പപ്പായ, ബനാന, ഗ്രേപ്സ്, മാംഗോ, പൈനാപ്പിൾ, പിയർ, ഓറഞ്ച്, വാട്ടർമെലൺ അല്ലേ? എന്തൊക്കെയാണ് പഠിച്ചത്? ആപ്പിൾ, പപ്പായ, ബനാന, ഗ്രേപ്സ്, മാംഗോ, പൈനാപ്പിൾ, പിയർ, ഓറഞ്ച്, വാട്ടർമെലോൺ, തണ്ണിമത്തൻ അല്ലേ? ഇത്രയാണ് ഫ്രൂട്ട്സിൽ നമ്മൾ പഠിച്ചത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് വെജിറ്റബിൾസ് ആണ്. ദാ കണ്ടോ, വെജിറ്റബിൾസ്. എന്താ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ? യെസ്, പച്ചക്കറികൾക്കാണ് എന്ത് പറയുക? വെജിറ്റബിൾസ് എന്ന് പറയും. പച്ചക്കറികൾക്കാണ് വെജിറ്റബിൾസ് എന്ന് പറയുക. എന്ത് പച്ചക്കറികൾ? യെസ്, നമ്മൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനും ഒക്കെ ഉപയോഗിക്കൂലേ, അതാണ് പച്ചക്കറികൾ. വെജിറ്റബിൾസ് നല്ലതാണ് ശരീരത്തിന് അല്ലേ? ആരോഗ്യമൊക്കെ ഉണ്ടാവും വെജിറ്റബിൾസ് നന്നായിട്ട് കഴിച്ചാൽ. അപ്പോൾ കുറേ വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മളെ വീട്ടിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യണ ഉപയോഗിക്കുന്ന കുറേ പച്ചക്കറികൾ നിങ്ങൾക്കറിയാം. എന്നാലും ടീച്ചർ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഓരോന്നിനും ഇംഗ്ലീഷിൽ എന്താ പറയുക എന്നും കൂടെ അറിയണ്ടേ? അപ്പോൾ ഓരോന്നിൻ്റെയും പേര് ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ടൊമാറ്റോ കണ്ടോ. ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ എന്താണ്? തക്കാളി. ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളി. എന്താണ് തക്കാളി? തക്കാളിക്കാണ് ടൊമാറ്റോ എന്ന് പറയാം. ഇറ്റ്സ് ഷേപ്പ് റൗണ്ട് അല്ലേ? ഇറ്റ്സ് ഷേപ്പ് റൗണ്ട്. വട്ടത്തിലല്ലേ ഇരിക്കുന്നത് തക്കാളി? യെസ്. ഇറ്റ്സ് കളർ റെഡ് കളർ. എന്ത് കളറാണ്? യെസ്, റെഡ് കളറിലാണ് എന്തിരിക്കുന്നത്? തക്കാളി ഇരിക്കുന്നത്. ഒരുപാട് കാൽസ്യം അടങ്ങിയ ഒരു വെജിറ്റബിൾ ആണ് തക്കാളി, ടൊമാറ്റോ. അപ്പോൾ പച്ചയ്ക്ക് കഴിക്കണതും നല്ലതാണ്, എല്ലാവരും കഴിക്കണം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളി. എന്താ പറയുക? തക്കാളി, ടൊമാറ്റോ. നെക്സ്റ്റ് പൊട്ടാറ്റോ. പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്. കിഴങ്ങ് വർഗത്തിൽ പെട്ടതാണ് ഉരുളക്കിഴങ്ങ്. തക്കാളി ചെടിയിലാണ് ഉണ്ടാവുക കേട്ടോ, നിറയെ കായങ്ങനെ തൂങ്ങി നിൽക്കും. പക്ഷേ പൊട്ടറ്റോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുക. ഗ്രോസ് ഇൻ അണ്ടർഗ്രൗണ്ട് അല്ലേ പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്. ഇതും നല്ലൊരു വെജിറ്റബിളാണ്. നിങ്ങൾ ലേസ് കഴിക്കാറില്ലേ? ആ ലേസൊക്കെ എന്താണ്? ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, നല്ല ആരോഗ്യം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അടുത്തത് ക്യാരറ്റ്. ക്യാരറ്റ് എന്താണ്? ക്യാരറ്റ്, ക്യാരറ്റിൻ്റെ കളർ എന്താണ്? യെസ്, ഓറഞ്ച് കളറാണ് ക്യാരറ്റിന് അല്ലേ? ഓറഞ്ച് കളറാണ് ക്യാരറ്റിനുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മൃഗത്തിനെ നമ്മൾ പഠിച്ചിരുന്നല്ലോ.
ആരാണ്? യെസ്, റാബിറ്റ് അല്ലേ. റാബിറ്റിന് ഭയങ്കര ഇഷ്ടമാണ് എന്ത്? കാരറ്റ്. അപ്പൊ എന്ത്, കാരറ്റിന്റെ കളർ എന്താണ്? ഓറഞ്ച് കളർ. ഇസ് ഗ്രോസ് അണ്ടർഗ്രൗണ്ട് അല്ലേ, ഇതും മണ്ണിനടിയിലാണ് ഉണ്ടാവണത് കേട്ടോ. അപ്പോ എന്തൊക്കെ പഠിച്ചു? ടൊമാറ്റോ, പൊട്ടാറ്റോ, കാരറ്റ്. പൊട്ടാറ്റോന്റെ കളർ എന്താണ്? ബ്രൗൺ കളർ. ഇസ് ഓറഞ്ച് കളർ. ഇസ് റെഡ് കളർ. ഓക്കെ, നെക്സ്റ്റ് കോളിഫ്ലവർ. കോളിഫ്ലവർ കണ്ടോ? ആ ഇസ് എ ഫ്ലവർ വെജിറ്റബിൾ അല്ലേ. നല്ല ഭംഗിയാണ് കാണാൻ, വൈറ്റ് കളറിലാണ്. ഇതും നല്ലൊരു പച്ചക്കറിയാണ്, നമുക്ക് കറി വയ്ക്കാനും പൊരിക്കാനും ഒക്കെ ഉപയോഗിക്കും. എന്തതിൻ്റെ കളറ്? യെസ്, വൈറ്റ് കളർ. എന്താ പേര്? കോളിഫ്ലവർ. എന്താണ്? കോളിഫ്ലവർ. നെക്സ്റ്റ് പംകിൻ കണ്ടോ? ഇതാണ് പംകിൻ. പംകിൻ എന്ന് പറഞ്ഞാൽ മത്തങ്ങ അല്ലേ. മത്തനാണ് എന്ത് പറയുക? പംകിൻ എന്ന് പറയുക കേട്ടോ. പംകിൻ എന്ന് പറഞ്ഞാൽ മത്തൻ. മത്തങ്ങയ്ക്കാണ് പംകിൻ എന്ന് പറയുക. ഇറ്റ്സ് റൗണ്ട് ഷേപ്പ് കണ്ടോ, വട്ടത്തിലാണ് ഇരിക്കണേ അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ സീഡ്സ് ഉണ്ടാവും കേട്ടോ, വിത്തുകൾ, ഒരുപാട് വിത്തുകൾ ഉണ്ടാവും മത്തങ്ങയ്ക്ക്. ഓക്കെ, ഇതും നല്ലൊരു പച്ചക്കറിയാണ്. അപ്പം എന്താ മത്തങ്ങയ്ക്ക് പറയുക? പംകിൻ. പറയൂ, പംകിൻ. ഓക്കെ, നെക്സ്റ്റ് ബ്രിഞ്ചൽ. എന്താണ് ബ്രിഞ്ചൽ? ബ്രിഞ്ചൽ കണ്ടോ? യെസ്, ബ്രിഞ്ചൽ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ. വഴുതനങ്ങ വേറെ കളറുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഗ്രീൻ കളറിലുണ്ട്. ദിസ് വയലറ്റ് കളർ അല്ലേ. ഇതെന്ത് കളറിലായിരിക്കണേ? യെസ്, വയലറ്റ് കളറിലാണ്. ഇതും പൊരിക്കാനും കറി വയ്ക്കാനും ഉപ്പേരി വയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇറ്റ്സ് നെയിം ബ്രിഞ്ചൽ. എന്താണ് ബ്രിഞ്ചൽ? വഴുതനങ്ങ. ഓക്കെ, നെക്സ്റ്റ് ബിറ്റർ ഗാർഡ് കണ്ടോ? ബിറ്റർ ഗാർഡ് കൈപ്പങ്ങ. ഇറ്റ്സ് ടേസ്റ്റ് ബിറ്റർ അല്ലേ. കയ്പ്പാണ്, ഭയങ്കര കയ്പ്പാണ് കൈപ്പങ്ങയ്ക്ക്. പക്ഷേ നല്ല ഒരു വെജിറ്റബിളാണ്, ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. എന്താണ് ഇതിൻ്റെ പേര്? ബിറ്റർ ഗാർഡ്. മലയാളത്തിൽ നമ്മൾ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പങ്ങ, കയ്പ്പാന്നൊക്കെ പറയും അല്ലേ. ഓക്കെ, വള്ളികളിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ, വള്ളികളിലാണ് ഉണ്ടാവുക. അപ്പം ഇതിൻ്റെ പേര് ബിറ്റർ ഗാർഡ്. ഇറ്റ്സ് കളർ ഗ്രീൻ കളർ. പിന്നെയോ, പുറത്തിങ്ങനെ മുള്ളു മുള്ളു പോലെയാണ് അതിൻ്റെ ഷേപ്പ് അല്ലേ. നീണ്ടിട്ട് നിറയെ മുള്ളു മുള്ളു ഉണ്ടാവും. പിന്നെ നെക്സ്റ്റ് ഗ്രീൻ ചില്ലി കണ്ടോ? ഗ്രീൻ ചില്ലി. ഗ്രീൻ ചില്ലി എന്ന് പറഞ്ഞാൽ പച്ചമുളക്. എന്താണ് പച്ചമുളക്? പച്ചമുളകിനാണ് എന്ത് പറയുക? ഗ്രീൻ ചില്ലി എന്ന് പറയുക. പച്ചമുളക് അല്ലേ. എന്താണ്, നന്നായിട്ട് എരിയും മുളക്. മുളകിന് എന്താ ടേസ്റ്റ്? മധുരാണോ? അല്ല. ഉപ്പാണോ? അല്ല. പിന്നെന്താണ്? യെസ്, നന്നായിട്ട് എരിയും. നമുക്ക് ഇങ്ങനെ വെള്ളം കുടിക്കാൻ തോന്നും അല്ലേ. കറികളിലൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാറുണ്ടാവും, കടിക്കാറുണ്ടാവും ഉപ്പേരികളിലൊക്കെ. പക്ഷേ നല്ല ടേസ്റ്റ്. ഈ പച്ചമുളകില്ലെങ്കിൽ നമ്മുടെ കറികൾക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. എരിവ് ഇട്ടിട്ടില്ലെങ്കിൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതും ഒരു വെജിറ്റബിളാണ്. എന്താണ് പേര്? ഗ്രീൻ ചില്ലി. പച്ചമുളക്. ഇത് നമ്മളെ വീടുകളിലൊക്കെ ചിലപ്പോൾ നട്ടുപിടിപ്പിക്കും, അതിലൊക്കെ നിറയെ മുളകുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഗ്രീൻ ചില്ലി എന്ന് പറഞ്ഞാൽ പച്ചമുളക്. ഓക്കെ, നെക്സ്റ്റ് ഓണിയൻ. എന്താണ് ഓണിയൻ? ഇതെല്ലാവരും കണ്ടിട്ടുണ്ട്, സവാള അല്ലേ, വലിയ ഉള്ളി. അതിനാണ് എന്ത് പറയുക? ഓണിയൻ എന്ന് പറയുക. പിന്നെ ഓണിയന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആ, ഇത് അരിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും അല്ലേ, ഭയങ്കര നീറ്റലാണ്. അപ്പോൾ ഓണിയന് ഉപയോഗിക്കാത്ത അധികം കറികളും ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ചിക്കൻ ആയാലും മീനായാലും പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും വെജ് കറികൾ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ എന്ത്, യെസ്, ഓണിയൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഓണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സവാള, വലിയ ഉള്ളി. ഓക്കെ, ഒന്നുകൂടി ടീച്ചർ പറഞ്ഞുതരാം. ടൊമാറ്റോ, തക്കാളി, പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്, കാരറ്റ്, കാരറ്റ്, കോളിഫ്ലവർ, പംകിൻ, മത്തൻ, ബ്രിഞ്ചൽ, വഴുതനങ്ങ, ബിറ്റർ ഗാർഡ്,
കയ്പ്പ ഗ്രീൻ ചില്ലി പച്ചമുളക് ഒനിയൻ സവാള അല്ലേ നമ്മുടെ വലിയ ഉള്ളി അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ആണ് ഇന്ന് നമ്മൾ ജികെയിൽ പഠിച്ചത് അപ്പോൾ എല്ലാവരും ഓരോന്നും തൊട്ട് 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 തന്നെ പറഞ്ഞു പഠിക്കുക ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഡിക്റ്റേഷനും അല്ലെങ്കിൽ ചോദ്യം ചോദിക്കലൊക്കെ ആയിട്ടുണ്ടാവും അപ്പോൾ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞാലേ മാർക്ക് കിട്ടുള്ളൂ അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക യെസ് നമ്മളെടുത്ത വിഷയങ്ങളൊക്കെ ഓരോ ദിവസവും ഇന്നിപ്പോൾ ഇതാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ഇത് മാത്രം നിങ്ങൾ വായിച്ച് പഠിക്കരുത് എന്ത് ചെയ്യണം ബേർഡ്സും ഫ്രൂട്ട്സും പിന്നെ വെജിറ്റബിൾസും അങ്ങനെ മൂന്നും തന്നെ വായിച്ച് പഠിക്കണം നമുക്ക് ഇതൊരു കുഞ്ഞൊരു പാട്ടും കൂടെ ആയാലോ ഒരു പച്ചക്കറിപ്പാട്ട് ഇഷ്ടമല്ലേ ഓക്കെ പാടി നോക്കാല്ലേ എല്ലാവരും ടീച്ചറെ കൂടെ പാടും കേട്ടോ ചുവന്ന സുന്ദരി തക്കാളി മുള്ളുടുപ്പിട്ടൊരു പാവയ്ക്ക തമ്മിൽ തമ്മിൽ വഴക്കായി ആരാ സുന്ദരി ഞാനെന്ന് ഈഷണി കേറ്റി മത്തങ്ങ പിടിച്ചു മാറ്റി ക്യാരറ്റ് വക്കാലത്തിന് വഴുതനങ്ങ കണ്ടുരസിക്കാൻ വലിയുള്ളി ഉരുണ്ടുരുണ്ടു വന്നല്ലോ ഉരുളക്കിഴങ്ങു ചെങ്ങാതി വടിയായി വന്നു മുളകച്ചൻ ഓടിയൊളിച്ചു പാവയ്ക്ക ഇഷ്ടയോ നടപടാ ഓക്കെ ചുവന്ന സുന്ദരി തക്കാളി മുള്ളുടുപ്പിട്ടൊരു പാവയ്ക്ക തമ്മിൽ തമ്മിൽ വഴക്കായി ആരാ സുന്ദരി ഞാനെന്ന് ഈഷണി കേറ്റി മത്തങ്ങ പിടിച്ചു മാറ്റി ക്യാരറ്റ് വക്കാലത്തിന് വഴുതനങ്ങ കണ്ടുരസിക്കാൻ വലിയുള്ളി ഉരുണ്ടുരുണ്ടു വന്നല്ലോ ഉരുളക്കിഴങ്ങു ചെങ്ങാതി വടിയായി വന്നു മുളകച്ചൻ ഓടിയൊളിച്ചു പാവയ്ക്ക ഇഷ്ടയോ ഓക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ട് പഠിച്ചോളൂ കേട്ടോ നമുക്ക് സ്കൂളിലൊക്കെ വരുമ്പോൾ പാടാം ഓക്കെ അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം ടാറ്റാ ബൈ ബൈ